ഉസ്താദ് അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞ ഉടനെ ഇശൽ വിരുന്ന് ബുർദ മജ്ലിസൊക്കെ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നു. മുഹമ്മദ് സലീം ഖാദരി ചിക്കമംഗളൂർ അടക്കമുള്ള വലിയ വലിയ നാത്തിന്റെയും ബുർദയുടെയും നേതാക്കൾ ഇവിടെ സംബന്ധിക്കാനിരിക്കുന്നു എന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الحمد لله الحمد لله وكفى وسلام على كل عبد مصطفى ما توفيق الا بالله عليه توكلت واليه انيب اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد أرحم الراحمين يا سيد يا صمد يا راجة تنبلان നിന്റെ മഹദായ ഫദല കൊണ്ട് ഞങ്ങളെ മജ്ലിസിനെ ഖബൂൽ ചെയ്യണം അല്ലാഹ്. നിന്റെ മഹദായ ഫദല കൊണ്ട് ഞങ്ങളെ മജ്ലിസ് ഇബിലീസ് ലഈനിന്റെ ഷർറുകളെ തൊട്ട് ഇബിലീസ് ലഈനിന്റെ ഷർറിനെ തൊട്ട് ഞങ്ങളുടെ മജ്ലിസിനെ നീ കാത്തു രക്ഷിക്കണമല്ല. ഞങ്ങളുടെ ആക്കിബത്ത് നീ നന്നാക്കി തരണമല്ല. ബഹുമാനികളെ, എന്റെ ഓമന ഒത്തു മോമിനീകൾ, നല്ലപോലെ നമ്മളെ പ്രിയപ്പെട്ട പേരോട് ഉസ്താദിന്റെ വാദം കേട്ടു. അത് ശരിക്കും ഓർമ്മ വെച്ചോളി. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിലും ബർക്കത്തിലുമാക്കി തരട്ടെ. അതേസമയത്ത് മേലായ റബ്ബു സുബ്ഹാനഹു വതആല ഓന്റെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. മേലായ റബ്ബു മുഅ്മിനീങ്ങളോട് പറയുന്നതാണ്, മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹു തആലക്ക് തഖ്വ ചെയ്യണം. എന്നിട്ട് മേലായ റബ്ബ് പറയുന്നു, വകൂനു മഅസ്സാദിഖീൻ, നല്ല പട്ടാങ്ങായ മഹാത്മാക്കളായ നേതാക്കന്മാരോട് കൂടെ നിങ്ങൾ ആവണം. വെറും മുഅ്മിനായതുകൊണ്ട് മതിയായില്ല, തഖ്വ ചെയ്തുകൊണ്ട് മതിയായില്ല, നല്ല നല്ല മഹാത്മാക്കളായിരിക്കുന്ന വലിയ വലിയ സാദിഖീങ്ങളായിരിക്കുന്ന മുഅ്മിനീങ്ങൾ, അവരോട് കൂടെ നിങ്ങൾ ആവണം. അപ്പൊ എന്ന് നോക്കുമ്പോ നിർബന്ധമായിട്ട് നമ്മളെ നാടുകളിൽ പല തരത്തിന്റെ വിടക്കത്തരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമുക്ക് നേതാക്കന്മാരായും കൊണ്ട് എത്രയോ നല്ല നല്ല മഹാന്മാരായ ഓമന മുഅ്മിനീങ്ങളായ പണ്ഡിതന്മാർ, അവര് നല്ല നല്ല കാര്യങ്ങളാണ് അവർ നമുക്ക് കാണിച്ചു തരുന്നത്. ആ കാണിച്ചു തരുന്നതായ പ്രവർത്തനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് സ്വീകരിക്കണം. ഏത് സമയത്തും നമ്മൾ വലിയ വലിയ മഹാന്മാരെ ശ്രദ്ധിക്കണം. മഹാനായ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ കോട്ടുമല ഉസ്താദ്, അതുപോലെ മഞ്ഞനാടി ഉസ്താദ്, അതുപോലെ ഉള്ളാളത്തോട്, ഈ വലിയ വലിയ മഹാന്മാര് നമുക്ക് കാണിച്ചു തരുന്ന പാഠങ്ങൾ നമ്മൾ പഠിക്കണം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യുമാറാക്കട്ടെ. ഏതെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നൊളിഞ്ഞും കൊണ്ട് വരുന്നത് നമ്മൾ സ്വീകരിക്കരുത്. നിശ്ചയമായിട്ട് നമ്മളെ മുൻ പണ്ഡിതന്മാർ കാണിച്ചു തന്നത് മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ, അല്ലാത്തത് സ്വീകരിക്കാൻ പറ്റുകയില്ല. ഉദാഹരണത്തിന് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, എനിക്കതിന് മാത്രം ആപത്തുമില്ല, കുറച്ച് ക്ഷീണമെല്ലാം ഉണ്ട്. ആരംഭപ്പുവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു
അലൈഹി വസല്ലം തങ്ങൾ മക്ക നാട്ടിന്റെ പുറത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ റോഡ് സൈഡിൽ നിന്ന് ഒരു പെണ്ണുങ്ങൾ വിളിച്ചു. തങ്ങൾ ആ പെണ്ണുങ്ങളുടെ അടുക്കലേക്ക് ചെന്നു. ആ പെണ്ണുങ്ങ പറയുന്നു, ഞാൻ കുറെ ദൂരത്തുനിന്ന് വന്നതാണ്, പിന്നെ തളർന്നുപോയി, എന്റെ ചുമലിലുണ്ടായിരുന്ന കെട്ട് ഞാൻ ഇറക്കി താഴ്ത്തി വെച്ചില്ല, അതിപ്പോ എടുത്തിരി ചുമല് വെക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല, അതുകൊണ്ട് ഒന്ന് ഇനെ പൊന്തിച്ച് എന്റെ കുഞ്ചിലി വെച്ച് തരണം മോനെ എന്ന് ആരംഭപ്പുവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ പെണ്ണ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓ ആയിക്കോട്ടെ, അങ്ങനെ ചെയ്തു തരാം, നിന്റെ കുഞ്ചിയിൽ ഞാൻ സാധനത്തിനെ എടുത്ത് വെച്ച് തരാം, നിന്റെ പൊര എവിടെ എന്ന് ചോദിച്ചു. എന്റെ പൊര കുറച്ച് ദൂരമാണ്, എന്നാ നിന്റെ പൊരക്ക് തന്നെ ഞാൻ എത്തിക്കാം. ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ പെണ്ണിന്റെ മാറാപ്പും കെട്ട് തങ്ങളുടെ ചുമല് വെച്ചിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. ഇനി ഞാൻ പോട്ടെ, നിക്ക് നിക്ക് പോണ്ട, നിങ്ങളെ പേരെന്താ? എന്റെ പേര് മുഹമ്മദ്. നിങ്ങളെ നാടേതാ? നാട് മക്ക. നിങ്ങളെ കുടുംബം ഏതാണ്? എന്റെ കുടുംബം ഖുറൈശി കുടുംബം. ഓ, നിങ്ങൾ വലിയ തറവാട്ടുകാരനാണ്, അപ്പൊ നിങ്ങൾക്ക് പണിയെന്താ? ഞാൻ നബിയാണ്, എന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല നബിയായിട്ട് പറഞ്ഞേച്ചതാണ്. എന്നാ നിങ്ങൾ ആ നബി പട്ടമതി എന്താണ് അതിന്റെ കോലം, അതൊന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം, അത് ഞാൻ സ്വീകരിച്ചുകൊള്ളാം. അങ്ങനെ തങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ, പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ആ പരിശുദ്ധമായ ദീൻ ഇസ്ലാമിനെ പെണ്ണ് സ്വീകരിച്ചു. അങ്ങനെ അത്ര നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന ആളാണ് നമ്മളെ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ് നമ്മളെ പേരോട് പറഞ്ഞല്ലോ, നീ നിന്റെ പുരക്ക് മീത്ത കയറുമ്പോൾ, ഒരു കുല്യാൽ കാഫിറിനെ ഓതണം പൊന്നു മോനെ. ഓതിയതിന്റെ ശേഷം നീ പുരക്ക് മീത്ത കയറുമ്പോൾ നീ ആരെ കണ്ടത്? നിന്റെ ബീഡറെ കണ്ടതാണെങ്കിൽ ബീഡർക്ക് സലാം പറയണം, നിന്റെ ഉമ്മാനെ കണ്ടതാണെങ്കിൽ ഉമ്മാക്ക് സലാം പറയണം, നിന്റെ ഉപ്പാനെ കണ്ടതാണെങ്കിൽ ഉപ്പാക്ക് സലാം പറയണം, അങ്ങനെ പൊരയിലുള്ള എല്ലാവർക്കും സലാം പറയണം. നീ പൊരയെന്ന് ഇറങ്ങുകയാണെങ്കിലോ, ഇറങ്ങുകയാണെങ്കിൽ പുരക്കാരോട് പറയണം, ഞാനിതാ ഇപ്പൊ മഗ്രിബ് നിക്കിരിച്ചിട്ട് മുട്ടത്തേക്ക് പോന്ന്, അവിടെ കുറച്ച് ഉറുദി പറയാനും കേൾക്കാനും ഉണ്ട്, ഞാൻ പോട്ടെ. അങ്ങനെ ചെറിയ മുല പിടിക്കുന്ന കിടാവാണെങ്കിലും ഒന്ന് താടി പിടിച്ചിട്ട് ഒന്ന് തൊട്ടിട്ട് മുത്തിറ്റി ആണ് മനുഷ്യൻ ഇറങ്ങേണ്ടത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പൊന്നുമോനെ, നീ ജാഗ്രത ആക്കണം. നമ്മളെ നാട്ടിൽ പണ്ടേ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത് നടന്നുകൊണ്ടിരുന്ന നാടാണത്. അതിന് യാതൊരു മാറ്റം വരുത്തി കളയരുത്, അത് ശരിയായ സുന്നത്ത് ജമാഅത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ തൗഫീഖ് ചെയ്യുമാറാക്കട്ടെ. ഏതുവരെ നിന്റെ വീട്ടിന്റെ അടുത്ത് രാത്രി പാതിരാ സമയത്ത് നിന്റെ വീട്ടിന്റെ എരുത്തിൽ നിന്ന് കുറച്ച് കുട്ടികൾ കരയുന്ന കേട്ടെങ്കിൽ, ചില സമയത്ത് കുട്ടികൾ രാത്രി പാതിരാക്കെ കരഞ്ഞെന്ന് വരും, നിന്റെ പൊരന്റെ അടുത്ത പൊരയിൽ നിന്ന് കുട്ടികൾ കരയുന്നത് കേട്ടാൽ നീ പോണം ആ വീട്ടിലേക്ക്. പോയിട്ട് നിന്റെ ആ പുരക്കാരനെ വിളിക്കണം, എന്താ നിങ്ങളെ കുട്ടികൾ കരയുന്നത് എന്താ എന്ന് നീ നോക്കണം. അപ്പൊ ആ പുരക്കാരൻ പറഞ്ഞെങ്കിൽ, എന്റെ മക്കള് വിശന്നിട്ട് കരഞ്ഞതാണ്, ഭക്ഷണം കൊടുക്കാൻ എന്റെ ഇരുത്തില്ല എന്ന് ഓം പറഞ്ഞാൽ നീ ഉടനെ നിന്റെ വീട്ടിലേക്ക് പോയി നീ ഭക്ഷണം കൊണ്ടുവന്നിട്ട് ആ കുട്ടികൾക്ക് കൊടുക്കണം. ആ കുട്ടികൾ ആരാ? ഇസ്മായിലിന്റെ മക്കളല്ല, പിന്നെ ഉമറിന്റെ മക്കളുമല്ല, പിന്നെ ആരാ മക്കള്? ഏതോ ഒരു നാരായണന്റെ മക്കളാണ്, അല്ലെങ്കിൽ ഒരു ചൂത്തന്റെ മക്കളാണ്, അല്ലെങ്കിൽ ഏതോ ഒരു ഹിന്ദുവിന്റെ മക്കളാണ്. ഹിന്ദുവിന്റെ മക്കളാണെങ്കിലും വിശന്നിട്ട് കരഞ്ഞുകൊണ്ട് നിന്നോട് പറയുകയാണെങ്കിൽ അത് അവർക്ക് കൊടുക്കണം, അതൊരു മര്യാദയാണ് എന്ന് മാത്രം വേണ്ട. നീ ബസ്സിൽ കയറി ഇരുന്നിട്ട് നിനക്ക് സീറ്റ് കിട്ടിയാൽ നീ സീറ്റിൽ ഇരിക്കണം, അടുത്ത സ്റ്റോപ്പ് എന്ന് വെച്ചിട്ട് വേറെ ഒരാൾ ആ ബസ്സിൽ കയറി ആ ആൾക്ക് ഇരിക്കാൻ സീറ്റില്ല, എന്നാൽ നിന്റെ സീറ്റ് ആ മനുഷ്യന് കൊടുക്കും. ഇതൊക്കെ മര്യാദയാണ്.
എന്റെ പൊന്നു മുമിനായ പൊന്നു മോനെ, ഞാനും നീയും നല്ല സൽസ്വഭാവം കാണിക്കണം, ആരോടും കാണിക്കണം, മനസ്സിലായില്ലേ? നമ്മളെ പരന്റെ പള്ളക്കുള്ള ഒരു ബി ജെ പിക്കാരനാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതൊരു കോൺഗ്രസ്സുകാരനാണെങ്കിലും ആരായിരുന്നാലും എല്ലാരോടും നല്ല സൽസ്വഭാവം കാണിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് ചെയ്യുമാറാക്കട്ടെ. അർഹമു റഹീമീനായ സയ്യിദായ സമദായ രാജ തമ്പുരാനെ, നീ ഞങ്ങൾക്ക് നല്ലതായിരിക്കുന്ന സ്വഭാവം സൽസ്വഭാവം പഠിപ്പിച്ചു തരണം റഹ്മാനെ. സൽസ്വഭാവത്തിൽ പെരുമാറാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. ഞങ്ങളെ സർവ ദോഷങ്ങളും നീ പുറത്ത് മാപ്പ് ചെയ്യണം റഹ്മാനെ. നിന്റെ മഹലായ പതലുകൊണ്ട് ഞങ്ങൾ നിന്നടി എരന്ന് പറയുന്നു റഹ്മാനെ. ഞങ്ങൾക്ക് മരിക്കുവാനായിട്ട് നല്ല ഒരു നാള് നീ ഞങ്ങൾക്ക് കണ്ടുവെക്കണം. അല്ലാ, ഞങ്ങൾക്ക് മരിക്കുവാനായിട്ട് നല്ല ഒരു നാള്, നിനക്ക് പൊരുത്തമുള്ള ഒരു നാള് നീ ഞങ്ങൾക്ക് കണ്ടുവെക്കണം. അല്ലാ, ആ കണ്ടുവെച്ചതായിരിക്കുന്ന നാളിൽ ഞങ്ങൾക്ക് മരിക്കുവാൻ നീ തൗഫീഖ് ചെയ്യണം. അല്ലാ, ആ മരിക്കുന്നതായ സമയത്ത്, ഞങ്ങൾ മരിക്കുന്നതായ നേരത്ത് നിന്റെ ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊഞ്ചിരിയോടുകൂടി നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമല്ല. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി سيدنا محمد وعلى وصحبه اجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. ഏതിൽ ബുർദ ആസ്വാദന സദസ് ആരംഭിക്കുകയായി. എല്ലാവരും അവിടെ തന്നെ ഇരിക്കണമെന്ന് അറിയിക്കുന്നു. ബുർദ ആസ്വാദന സദസ് ഇപ്പോൾ തന്നെ ആരംഭിക്കുന്നു.